ടെക് സ്പേസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത് Cat6 കേബിൾ എങ്ങനെ ടെർമിനേറ്റ് ചെയ്യുന്നതാണ്. നമ്മൾ RJ45 കണക്ടർ Cat6 കേബിൾ നെറ്റ്വർക്ക് കേബിൾ എന്ന് പറയും. നെറ്റ്വർക്ക് കേബിളായിട്ട് എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നതാണ് കാണിക്കാൻ പോകുന്നത്. ഇതിന് ആവശ്യമുള്ളത് RJ45 കണക്ടറാണ്. ഇതിനാണ് RJ45 എന്ന് പറയാം. ഇതിൽ നമുക്ക് 8 പിന്നാണ് ഉണ്ടാവുക. RJ45 ആണ്. ഇത് Cat6ന് വേണ്ടിയിട്ടുള്ള ഒരു ജാക്കാണ്. ഡീലിങ്ങിൻ്റെ Cat6 കേബിളാണ്. പിന്നെ ഇത് ടെർമിനേഷന് വേണ്ടിയിട്ട് നമുക്കൊരു ക്രിമ്പിംഗ് ടൂളുണ്ട്. ഇത് ക്രിമ്പിംഗ് ചെയ്യാമെന്നാണ് ഇതിന് പറയുക. ഇത് നമ്മളിത് കണക്ട് ചെയ്യുന്നതിന് ക്രിമ്പിംഗ് ചെയ്യാമെന്നാണ് പറയുക. അപ്പോൾ ഇതിൻ്റെ ടെർമിനേഷന് നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഇത് സ്ലീവ് ചെയ്യണം. അപ്പോൾ ഞാനിത് ഇതിൽ തന്നെ നമുക്ക് സ്ലീവ് ചെയ്യാനുള്ള സംവിധാനമുണ്ട് നമ്മുടെ ക്രിമ്പിംഗ് ടൂളിൽ തന്നെ. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് പുള്ളി ചെയ്താൽ മതി. ഈ കവറ് റിമൂവ് ആവും, സ്ലീവ് റിമൂവ് ആവും. പിന്നെ ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് 4 പെയർ കേബിളാണ് വരിക. അപ്പോൾ ഇതിൽ കാണുന്ന പോലെ തന്നെ ബ്ലൂ, ബ്രൗണ്, അതുപോലെ തന്നെ ഓറഞ്ച്, ഗ്രീൻ. ഇതിൽ തന്നെ ഒരു സോളിഡ് കളറും ഒന്ന് സ്ട്രൈപ്പും ആയിരിക്കും. വൈറ്റ് സ്ട്രൈപ്പ് ആയിരിക്കും. അതായത് ബ്ലൂ വൈറ്റ് എന്നാണ് പറയുക. അതുപോലെ തന്നെ ഓറഞ്ച് വൈറ്റ്, ഗ്രീൻ വൈറ്റ്, ബ്രൗൺ വൈറ്റ്. പിന്നെ ഇതിൻ്റെ സെൻറ്ററിൽ വരുന്നതാണ് ഇതിന് സെപ്പറേറ്ററാണ്, പെയർ സെപ്പറേറ്റർ എന്നാണ് പറയുക. ഇതിൻ്റെ ക്രോസ് ടോക്കിങ്ങും കാര്യങ്ങളും ഡാറ്റ ലോസും ഇല്ലാതിരിക്കാൻ മാക്സിമം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇതിന് വരുന്നൊരു ഇതാണ്. ഇത് പെയർ സെപ്പറേറ്ററാണ്. ഇതും നമുക്ക് ആവശ്യമില്ല, നമുക്ക് കട്ട് ചെയ്ത് കളയാം. പിന്നെ ഈ കാണുന്ന ഒരു നൂല് പോലെ ഒരു സാധനം കാണും. ഇതിനെ റിപ്പ് കോഡ് എന്നാണ് പറയുക. ഇത് നമുക്ക് ഈ സ്ലീവ് നമുക്ക് കളയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യും. ഇപ്പോൾ ഞാനിത് കട്ട് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഷാർപ്പായിട്ടുള്ള എഡ്ജ് ഈ കേബിൾ എവിടെയെങ്കിലും ചെറിയ കട്ടാവുക ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് റിപ്പ് കോഡ് വലിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. കുറച്ച് ബാക്കിലോട്ട് ഇതിനെ റിപ്പ് കോഡ് വലിച്ച് ഇത് താഴത്തോട്ടാക്കുക. അതിന് ശേഷം ഈ സ്ലീവ് എടുത്തിട്ട് നമുക്ക് നമ്മുടെ സ്ട്രിപ്പറോ അതുപോലെ തന്നെ നൈഫോ ചെറിയ ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് നമുക്കിത് കട്ട് ചെയ്ത് കളയാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇപ്പോൾ അവിടെ കട്ടായിട്ടുണ്ട് എന്നുള്ള സംശയം അല്ലെങ്കിൽ അങ്ങനൊരു പ്രിക്കോഷണറി മെഷർ ഇൻ കേസ് വല്ല കട്ടിങ്ങൊക്കെ വീണിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റിപ്പ് കോഡിൻ്റെ ആവശ്യമില്ല, നമുക്കത് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ സാധാരണ രീതിയിൽ 2 സ്റ്റാൻഡേർഡ് ക്രിമ്പിങ്ങാണ്, കളർ കോഡിങ്ങാണ് ഉള്ളത്. ഒന്ന് T568A ഉണ്ട്, അതുപോലെ തന്നെ T568B. നമുക്ക് ഇതിൽ കാണുന്ന പോലെ തന്നെ രണ്ടിൻ്റെയും വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ B ആണ് നമുക്ക് സാധാരണ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. 568B എന്ന് പറഞ്ഞ സ്റ്റാൻഡേർഡിലുള്ള കേബിളിങ് ടെർമിനേഷനാണ് യൂസ് ചെയ്യുന്നത്. എയും ബിയും തമ്മിൽ വ്യത്യാസം ഒരു പെയറിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നൊരു വ്യത്യാസമുള്ളൂ. അപ്പോൾ ഞാൻ ബിയുടെ കളർ കോഡ് ഞാൻ പറയാം. നമ്മൾ ഓറഞ്ച് വൈറ്റ് ഫസ്റ്റ് വരിക, അത് കഴിഞ്ഞ് ഓറഞ്ച്, അത് കഴിഞ്ഞ് ഗ്രീൻ വൈറ്റ്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ബ്ലൂ, പിന്നെ ബ്ലൂ വൈറ്റ്, പിന്നെയാണ് ഗ്രീൻ വരിക, സോളിഡ് ഗ്രീൻ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബ്രൗൺ വൈറ്റ്, ബ്രൗൺ. ഇങ്ങനെയാണ് ഇതിൻ്റെ കളർ കോഡ് വരുന്നത്. ഇത് 568A എന്ന് പറയുന്ന ആ സ്റ്റാൻഡേർഡിലേക്ക് മാറുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ ഓറഞ്ചിൻ്റെ ഭാഗത്ത് ഗ്രീനാണ് വരിക. അപ്പോൾ ഗ്രീൻ വൈറ്റ് ഗ്രീന്, അത് കഴിഞ്ഞ് ഓറഞ്ച് വൈറ്റ്, ദെൻ ബ്ലൂ വൈറ്റ് ഓറഞ്ച്, ബ്രൗൺ വൈറ്റ് ബ്രൗൺ. നിങ്ങൾക്കിപ്പോൾ ഈ പിക്ചറിൽ കാണുന്ന പോലെ രണ്ടിൻ്റെ കളർ കോഡ് അതിനകത്ത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും, രണ്ടും തമ്മിലുള്ള വ്യത്യാസം. സാധാരണ രീതിയിൽ നമ്മുടെ നാട്ടിലൊക്കെ ഈ 568B എന്നുള്ള സ്റ്റാൻഡേർഡിലുള്ള ക്രിമ്പിങ്ങാണ് എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ക്രിമ്പ് ചെയ്യാൻ പോകുന്നതും അതേ ഒരു സ്റ്റാൻഡേർഡ് വെച്ചിട്ടുള്ള ക്രിമ്പിങ്ങാണ്. അപ്പോൾ നമുക്ക് ഇനി ഇത് നമുക്ക് ആവശ്യമില്ല. ഈ സെൻറ്ററിൽ കാണുന്ന സെപ്പറേറ്റർ അത് നമുക്ക് ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് കളയാം. സാധാരണ രീതിയിൽ നമ്മൾ ക്രിമ്പ് ചെയ്യുന്ന സമയത്ത് 2 രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഒന്ന് സ്ട്രൈറ്റ് ത്രൂ കേബിൾ എന്ന് പറയും, പിന്നെ മറ്റൊന്നാണ് നമ്മൾ ക്രോസ് ഓവർ കേബിൾ. സ്ട്രൈറ്റ് ത്രൂ കേബിൾ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഈ 568A ആണ് ഒരു സൈഡിൽ അടിച്ചെങ്കിൽ അപ്പുറത്തെ സൈഡിലും A തന്നെ അടിക്കും. അതുപോലെ തന്നെ ഒരു സൈഡിൽ B ആണ് അടിച്ചെങ്കിൽ
മറ്റേ കേബിളിൻ്റെ അറ്റത്തെ സൈഡിലും നമ്മൾ ബി തന്നെയാണ് അടിക്കുക. അപ്പോൾ അതിന് സ്ട്രെയിറ്റ് ത്രൂകളാണ്, രണ്ട് സൈഡിലും ഒരേ കളർ കോഡാണ് വരിക. അപ്പോൾ അതിന് സ്ട്രെയിറ്റ് ത്രൂ കേബിൾ എന്ന് പറയും. നോർമലി എല്ലാ ഡിവൈസ് നമ്മൾ സ്വിച്ചിൽ നിന്ന് പി സിയിലോട്ടായാലും ഡിവൈസുകൾക്കൊക്കെ കണക്ട് ചെയ്യാൻ നോർമലായിട്ട് യൂസ് ചെയ്യുന്നത് ഈ സ്ട്രെയിറ്റ് ത്രൂ കേബിൾസാണ്. പിന്നെ വരുന്ന ക്രോസ് ഓവർ കേബിളാണ്. അത് നേരത്തെ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ സെയിം ഡിവൈസ് ടു ഡിവൈസ് കണക്ട് ചെയ്യുമ്പോൾ സ്വിച്ച് ടു സ്വിച്ച് റൗട്ടർ ടു റൗട്ടർ കണക്ട് ചെയ്യുന്ന സമയത്ത് സ്ട്രെയിറ്റ് ത്രൂ കേബിളല്ല, നമ്മൾ ക്രോസ് ഓവർ കേബിൾസാണ് യൂസ് ചെയ്തത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ക്രിമ്പ് ചെയ്യുന്നതിന് ഒരു സൈഡിൽ ഇപ്പോൾ 568B സ്റ്റാൻഡേർഡിൽ നമ്മൾ ആ കളർ കോഡിൽ നമ്മൾ ക്രിമ്പ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡിൽ അത് A ആണ് അടിക്കുക. അതായത് ഇപ്പോൾ ബിയിൽ ഓറഞ്ച് വൈറ്റ് ഓറഞ്ചാണ് വരിക ഫസ്റ്റ് വരുന്നതാണെങ്കിൽ നമ്മൾ A അടിക്കുന്ന സമയത്ത് ഒരേ കേബിളിൽ തന്നെ ഈ അറ്റത്ത് ബിയും അപ്പുറത്തെ സൈഡിൽ എയും. അപ്പോൾ ബി അടിക്കുന്ന സമയത്ത് ഓറഞ്ചും ഓറഞ്ച് വൈറ്റ് ഫസ്റ്റ് വരുന്നു, അപ്പുറത്ത് വരുമ്പോൾ സമയത്ത് അത് ഗ്രീൻ വൈറ്റും ഗ്രീനായി മാറുന്നു. അപ്പോൾ ആ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ രണ്ട് രീതിയിൽ നമുക്കിത് ക്രിമ്പ് ചെയ്യാൻ പറ്റും. ഒന്ന് സ്ട്രെയിറ്റ് ത്രൂ കേബിൾ, മറ്റേത് ക്രോസ് ഓവർ കേബിൾ. നോർമലി Cat 6 കേബിളിൻ്റെ അകത്ത് 4 പെയർ കേബിൾസ് ആണ് ഉണ്ടാവുക. അപ്പോൾ മൊത്തം 8 കേബിൾ ഉണ്ടാവും, 4 പെയർ ആയിട്ടാണ് വരിക. അപ്പോൾ ഇതിൽ നമ്മൾ പഴയ ഇപ്പോൾ 10/T അതായത് 10 Mbps പെർ സെക്കൻഡ്, അതുപോലെ 100 Mbps പെർ സെക്കൻഡ് എതർനെറ്റ് കണക്ഷൻസ്, 100 മെഗാബിറ്റ് പെർ സെക്കൻഡ് വരെയുള്ള കണക്ഷൻസിന് നമുക്ക് സാധാരണ രീതിയിൽ ഈ 2 പെയറാണ് ഇതിൽ ഡാറ്റ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഒന്ന് ട്രാൻസ്മിഷൻ, ഒന്ന് റിസീവിങ്ങിന് വേണ്ടിയിട്ട്. അതിൽ ഇപ്പോൾ നമ്മൾ ഈ ഗ്രീനും അതുപോലെ തന്നെ ഓറഞ്ചും ആണ് യൂസ് ചെയ്യുക. അത് 10 Mbps to 100 Mbps വരിക. പിന്നെ അതിൻ്റെ മുകളിലോട്ട് വരുന്ന ഇപ്പോൾ 1 Gbps പെർ സെക്കൻഡ് വരുന്നുണ്ട്, ജിഗാബിറ്റ് പെർ സെക്കൻഡിൽ വരുന്നത് 1 ജിഗാബിറ്റ് പെർ സെക്കൻഡ് എന്ന് പറയുന്ന സ്പീഡുള്ള, ഇപ്പം മിക്ക നെറ്റ്വർക്ക് കാർഡുകളും അങ്ങനെ അത്രയും സ്പീഡുള്ള കണക്ഷൻസാണ് വരുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ 4 പെയേഴ്സും നോർമലി യൂസ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ PoE സിസ്റ്റം, ഇപ്പോൾ പവർ ഓവർ എതർനെറ്റിൽ വർക്ക് ചെയ്യുന്ന ഡിവൈസുകൾ, ഇപ്പോൾ IP ക്യാമറ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഇപ്പോൾ ആക്സസ് പോയിൻറ്റ്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. ടെലിഫോൺസ്, IP ഫോൺസൊക്കെ വരുമ്പോൾ അതിലും ഇതുപോലെ തന്നെ നമുക്ക് ഈ 4 പെയർ കേബിളും ഇതിൽ യൂസ് ചെയ്യും. അപ്പോൾ അതെന്ന് വെച്ചാൽ നമ്മൾ ഈ ക്രിമ്പ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും കളർ കോഡ് എപ്പോഴും വൃത്തിയായി കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. കാരണം പിന്നീട് നമ്മളൊരു മെയിൻ്റനൻസിനും ഒക്കെ വരുന്ന സമയത്ത് തന്നെ നമുക്ക് എല്ലാ ഒരു സ്റ്റാൻഡേർഡ് കളർ കോഡിങ്ങിലാണ് നമ്മളിപ്പോൾ ഈ 568B അല്ലെങ്കിൽ Aയിലാണ് അടിക്കുന്നതെങ്കിൽ എല്ലാതും അതേ ഒരു സ്റ്റാൻഡേർഡിൽ നമ്മൾ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നീടുള്ള നമുക്ക് ഇതുപോലുള്ള സർവീസും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും. ഓക്കെ, ഇത് നമ്മളെല്ലാം സ്ട്രെയിറ്റ് ആക്കി. നമ്മൾ ഇതിൽ തന്നെ നമുക്ക് കട്ട് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. നമ്മുടെ ഈ ക്രിമ്പിംഗ് ടൂളിൽ തന്നെ ഇത് കട്ട് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ അതിലേക്ക് വെച്ചിട്ട് നമുക്കിത് നല്ല വൃത്തിയിൽ കട്ടായി വരും. പിന്നെ നമുക്കിത് കയറ്റുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, ഇത് ഇങ്ങനെയാണോ ഇതിൻ്റെ പിടിക്കുക ജാക്ക്? ഞാൻ ഇങ്ങനെയല്ല പിടിക്കുക. ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞിട്ട് 1 2 3 എന്നുന്ന പല ആൾക്കാരും ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ ഇങ്ങനെയാണ് പിടിക്കുക. എന്നിട്ട് ഇവിടെ നിന്നാണ് നമ്മൾ പിൻ ഔട്ട് നമ്മൾ നോക്കുക. 1 2 3 ഒക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ട് ഞാൻ വിചാരിക്കണം. 1 2 3 4 8 പിന്ന് നമുക്ക് കാണാം. ഈ 8 പിന്ന് നമ്മൾ ആദ്യത്തെ പിന്ന് ഇവിടെയാണ് വരിക. ഇങ്ങനെയാണ് നമ്മൾ പിടിക്കേണ്ടത്. തിരിച്ച് പിടിക്കരുത് ഒരിക്കലും, ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ പിടിച്ചപ്പോൾ ആദ്യത്തെ പിന്നെ നമുക്ക് വരുന്ന ഓറഞ്ച് വൈറ്റ്, അത് ലാസ്റ്റ് പിന്നെ വരുന്നത് നമ്മുടെ ബ്രൗൺ. കറക്റ്റായിട്ട് അതിനകത്തോട്ട് തെറ്റ് നന്നായി കയറണം. അപ്പോൾ നമുക്ക് ഇവിടെ എഡ്ജിൽ എൻഡ് നമുക്ക് കാണാൻ പറ്റും. ഈ കേബിളുകൾ ഇതിൻ്റെ പോയിൻ്റ് നമുക്ക് കാണാം. ഇത് കയറി ഫുള്ളായിട്ട് കയറി എന്നുള്ളത് കാണാൻ പറ്റും. നമുക്ക് കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ സ്ലീവ് എപ്പോഴും ഈ ഒരു ലെവലിലെങ്കിലും കയറി നിൽക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ക്രിമ്പ് ചെയ്ത് കഴിയുമ്പോൾ ഈ സ്ലീവെല്ലാം ചിലവർ ക്രിമ്പ് ചെയ്യുമ്പോൾ ഇവിടേക്കാണ് നിൽക്കുക. ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിക്കലും ഇതൊക്കെ ആവുന്ന സമയത്ത് ഈ ഒരു ക്രിമ്പ് ചെയ്ത ഈ പിന്നുകളുണ്ട്. ഈ പിന്നുകൾ താന്നിട്ടാണ് കോണ്ടാക്റ്റ് വരുന്നത്. ആ പിന്നുകൾ വലിയ ബലം ഉണ്ടാവില്ല. അപ്പോൾ ഇത് നമ്മൾ വലിക്കുന്ന തോറും ചിലപ്പോൾ പിന്നെ ഈ പിന്നിൽ നിന്ന് കേബിൾ വിട്ടു വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും സ്ലീവ് അകത്തോട്ട് നല്ലപോലെ കയറ്റിയിടണം. ഇത് എല്ലാം കറക്റ്റായി കഴിഞ്ഞാൽ നമ്മുടെ ക്രിമ്പിംഗ് ടൂളിൻ്റെ തന്നെ
ഇത് RJ45 ജാക്ക് 8 പിൻ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാം. 8 പിൻ അതിനകത്തോട്ട് ഇടുക. അതിനുശേഷം നമുക്ക് പ്രസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു പോയിൻ്റ് ഉണ്ട്. ആ പോയിൻ്റ് താഴത്തോട്ട് ഇറങ്ങി ഇവിടെ ലോക്കായിട്ടുണ്ടാവും. കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഈ പിന്നുകളെല്ലാം താഴത്തേക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ ഈ വയറുമായിട്ട് ഈ പിന്ന് കോണ്ടാക്റ്റ് ആവും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ RJ45 ജാക്കുകൾ ക്രിമ്പ് ചെയ്യുക. ഇത് നമ്മൾ ചെയ്തത് T568B എന്നുള്ള സ്റ്റാൻഡേർഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കണ്ട് ക്രിമ്പ് ചെയ്യാൻ മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, ഇതറിയാത്തവരിലേക്ക് എത്തിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.